Congratulations. Why? I love you. How dare you? How fair you. ഒരടിപിടി ഉണ്ടായാൽ ആരാദ്യം തല്ലിയെന്ന് ആരും ശ്രദ്ധിക്കില്ല. അടികൊണ്ട് ആരാണ് അവിടെ ആദ്യം വീണതെന്ന് എല്ലാവരും ശ്രദ്ധിക്കും. ഹേയ് പടാൻ, ഏതെങ്കിലും 10 പേരെ തല്ലി ഡോണായവനല്ല ഞാൻ. ഞാൻ തല്ലിയ 10 പേരും ഡോണുകളാ. പ്രേമിക്കുന്നവർക്ക് അസൂയ കൂടുതലായിരിക്കുമെന്ന്. ട്രിഗറിൻ്റെ മേൽ കൈവച്ചവനെന്നും ഷൂട്ടറാകില്ല, പെണ്ണിൻ്റെ മേൽ കൈവച്ചവനെന്നും ആണുമാകില്ല. എൻ്റെ യോഗ്യത എന്തെന്ന് എന്നെ സ്നേഹിക്കുന്നവർക്കൊഴികെ മറ്റാർക്കും മനസ്സിലാവുകയുമില്ല. എവിടാ ബലൈപ്പേട്ടയിലെ വിളക്കച്ചവടക്കാരൻ? അതുപോട്ടെ, ആരടാ എനിക്ക് ധൈര്യം ഉണ്ടോയെന്ന് ചോദിച്ചത്? ഐ ലവ് യുടെ ചക്കരെ, നല്ല ഐഡിയ തന്നത്. നാട് കാണാൻ വരുന്നവൻ നാടിനെ പറ്റി അറിയണം. നാട് ഭരിക്കാൻ വരുന്നവൻ അവൻ ആരാണെന്ന് അറിയിക്കണം. ഇഫ് യു തിങ്ക് യു ആർ ബാഡ്, ഐ എം യുവർ ഡാഡ്. ആ റോക്കിബായി ഇറങ്ങി വരാൻ എത്ര സമയം എടുത്തു? അതിങ്ങനെ ആ പ്രോസസ്സ് ഇങ്ങനെ കയറും ഇറങ്ങും അങ്ങനെ ഒരു ആക്ടർക്ക് ഉണ്ടാകുന്ന അത്ര മാനസികമായിട്ട് തയ്യാറെടുപ്പ് അതിന് വേണ്ടല്ലോ. ഇപ്പോൾ ഒരു അഭിനേതാവിന് അദ്ദേഹം ആ ക്യാരക്ടർ കൺസീവ് ചെയ്ത് ബോഡിയിലും ബോഡി ലാംഗ്വേജും എല്ലാം ശ്രദ്ധിക്കണം. നമുക്കത് ശബ്ദത്തിൽ ആ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ ആ ശബ്ദവിന്യാസം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ അത് നമ്മൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് നേരം അതിലേക്കൊന്ന് ആകാൻ വേണ്ടിയിട്ട് എടുക്കും, പിന്നെ അതനുസരിച്ച് തന്നെ പോകും. അപ്പോൾ നമുക്ക് 1 വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ പടത്തിൻ്റെ അസോസിയേറ്റും ആയിരുന്നു. അപ്പോൾ സാറിൻ്റെ കൂടെ മറ്റു ആക്ടേഴ്സിനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന സമയത്തും ആ പ്രോസസ്സിൽ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യായിരുന്നു. 1-2 പേര് അറിയാത്തവര് കാണുമല്ലോ. അപ്പൊ എപ്പോഴെങ്കിലും പോയിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോ എവിടെയോ കേട്ട് മറന്ന സൗണ്ട് ആണല്ലോ, കേട്ടിട്ടുണ്ടല്ലോ, അങ്ങനെയൊക്കെ. അല്ല, ഫസ്റ്റ് പാർട്ട് നടക്കുന്ന സമയത്ത് ഞാൻ പുറകെ പോയിരിക്കുന്നു. സിനിമ തിയേറ്ററിലേക്ക് ഞാനിപ്പോൾ ഈ 8 പ്രാവശ്യം പോയി എന്നൊക്കെ ആളുകളുണ്ട് പറയുന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണല്ലോ ഇത് എങ്ങനെ റെസ്പോണ്ടൻസ് വരുന്നതെന്നൊക്കെ അറിയണം. അപ്പോൾ ഫസ്റ്റ് പാർട്ട് നടക്കുന്ന സമയത്ത് ഞാൻ ഇതുപോലെ നമ്മുടെ നാട്ടിൽ പറവൂർ ഷൊഹാസ് തിയേറ്ററിൽ ഞാനിങ്ങനെ പോയിരിക്കും. അപ്പോൾ അങ്ങനെ പബ്ലിസിറ്റി ഒന്നും അങ്ങനെ വന്ന് ഇതുപോലത്തെ ഒന്നും അങ്ങനെ ഒന്നും ആൾക്കാർക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ അതാ ബാഹുബലി ചെയ്തവനല്ലേ ഇത് ചെയ്തേക്കുന്നതെന്നൊക്കെ പറയുന്ന അങ്ങനെ അവർ പറയുന്ന കമന്റ്സ് ഒക്കെ കേൾക്കാൻ, അത് നെഗറ്റീവായിട്ടല്ല, അവർ സന്തോഷത്തോടുകൂടി ആത്മാർത്ഥമായിട്ടാണ് പറഞ്ഞത്. ഇനി അതിനെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കരുത്. അതെ, അതാ ബാഹുബലി ചെയ്തവനല്ലേ എന്നല്ല, അതാ ബാഹുബലി ചെയ്തവനല്ലേ അങ്ങനെയാണത് ചോദിച്ചത് കേട്ടോ. അല്ല, എന്നാലും ഈ വോയിസ് ആക്ടർ അല്ലെങ്കിൽ ആക്ട്രസ് എന്നൊക്കെ പറയുമ്പോൾ സിനിമയ്ക്ക് ഒരു ഇന്നെവിറ്റബിൾ ആയിട്ടുള്ള പാർട്ടാണ്. അപ്പൊ അവർക്കൊക്കെ ഒരു പ്രോപ്പർ റെക്കഗ്നിഷൻ എന്തായാലും ഇപ്പം വേറൊരു ഭാഷയിലുള്ള ചിത്രം ഇവിടെ വന്ന് അവതരിപ്പിച്ചിട്ട് വേണ്ടല്ലോ ആ ഒരു അക്സെപ്റ്റൻസ് കിട്ടാൻ. അല്ല, ഞാനതിലൊരു കോൺട്രവേഴ്സി ഒന്നും ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇവിടത്തെ സിനിമകൾ ചെയ്ത് നിലനിന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് ബാഹുബലി പോലൊരു സിനിമ ചെയ്യാൻ പറ്റിയത്. ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്നത് 2006 അശ്വാറുടൻ എന്ന് പറഞ്ഞ സിനിമയിലാണ്, ജയരാജ് സാറിന്റെ സിനിമയിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അതുപോലെ മാടമ്പി എന്ന് പറയുന്ന മോഹൻലാൽ സാറിന്റെ സിനിമയിൽ അതിന്റെ ചെറുപ്പകാലം സാറിന്റെ ചെറുപ്പകാലം അഭിനയിച്ച ആൾക്ക് ചെയ്തിട്ടാണ് ഞാൻ സിനിമയിലേക്ക് തന്നെ എനിക്കൊരു വർക്കുകൾ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാനിവിടെ സിനിമ ചെയ്ത് തന്നെ നിലനിന്ന ആളാണ്. അപ്പോൾ അതിലെനിക്ക് അക്സെപ്റ്റൻസ് ഉണ്ടായി എന്നേ ഉള്ളൂ. ഒരു അഡീഷണൽ ആയിട്ട് ഉണ്ടായിപ്പോയി. ഇന്നത്തെ സ്ട്രൈറ്റ് സിനിമകളിൽ ഡബ്ബിങ്ങിനുള്ള സാധ്യത കുറഞ്ഞപ്പോൾ മറ്റ് സിനിമകളിൽ വന്ന് നമ്മൾ ഒരു തൊഴിൽ മേഖലയിൽ നിന്ന് ഞാൻ ഡബ് ചെയ്ത് തന്നെ ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് എന്തായാലും വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ളൊരു മാറ്റം അത്രയേ ഉള്ളൂ. അല്ലാതെ ആ റെക്കഗ്നേഷൻ ഇതിലൂടെ വന്നു എന്നുള്ളത് ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിലും പൃഥ്വിരാജ് സാറാണ് സിനിമ ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾ ചെയ്യുന്ന സിനിമയിൽ ഞാനതിനെ ഒരു അന്യഭാഷയായിട്ട് കാണുന്നില്ല. ഇപ്പോൾ ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത് വളരെ കുറച്ചും കൂടി കറക്റ്റായിട്ട് പറയാം. ഇപ്പോൾ ബാഹുബലി പോലൊരു സിനിമ ഒരു അന്യഭാഷ സിനിമയായിട്ട് ഇന്നത്തെ ഇവിടുത്തെ ആൾക്കും കൊച്ചു കുട്ടികൾ പോലും റിസീവ് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. അത് ഒരു തെലുങ്ക് സിനിമയായിട്ടാണോ അവർ അക്സെപ്റ്റ് ചെയ്തേക്കുന്നത്? ഇപ്പോൾ KGF സെക്കൻഡ് പാർട്ട് ഇവിടെ എൻ്റെ അറിവിൽ ഒരു മെജോറിറ്റി, എനിക്ക് എൻ്റെ ഉള്ള ചെറിയൊരു അറിവിൽ പറഞ്ഞാൽ ഇവിടെ അത്യാവശ്യം ആളുകൾ മലയാളത്തിൽ കാണുന്നുണ്ട്, മലയാളം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെ ഒരു കന്നഡ സിനിമ എന്നുള്ള രീതിയിലല്ല അവർ കൺസീവ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ RRR ആണെങ്കിലും അതൊരു കന്നഡ സിനിമ അല്ലെങ്കിൽ തെലുങ്ക് സിനിമയായിട്ടല്ലല്ലോ അവരെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വേറെ ഭാഷയിലെ സിനിമയല്ല, ഇത് മലയാളത്തിലെ സിനിമ തന്നെ ആയിട്ട് ചെയ്യണം എന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ വിജയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നമ്മുടെ ശ്രമം വിജയിക്കുന്നു എന്ന് നമുക്ക് ഉറപ്പിക്കാം.